കോവിഡ് രണ്ടാം തരംഗത്തെ തുടർന്ന് പ്രതിസന്ധിയിലായിരിക്കുകയാണ് കൊച്ചിയിലെ വ്യാപാരികൾ. കോവിഡ് നിയന്ത്രണങ്ങൾ കടുപ്പിച്ചതോടെ ഉപഭോക്താക്കൾ എത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. അതേസമയം തിരഞ്ഞെടുപ്പ് കാലത്ത് കോവിഡ് മാനദണ്ഡങ്ങൾ നടപ്പാക്കാൻ അധികൃതർ വരുത്തിയ വീഴ്ചയാണ് രോഗവ്യാപനത്തിന് കാരണമെന്നാണ് വ്യാപാരികളുടെ ആക്ഷേപം. കോവിഡിന്റെ രണ്ടാം തരംഗവും ഇതേ തുടർന്നുണ്ടായ നിയന്ത്രണങ്ങളും കൊണ്ട് പ്രതിസന്ധിയിലായവരിൽ ഒരു കൂട്ടരാണ് വ്യാപാരികൾ. കോവിഡും ലോക്ഡൌണും നടപടിച്ച വ്യാപാര മേഖല ഒരു തിരിച്ചുവരവിനൊരുങ്ങുമ്പോഴാണ് തിരിച്ചടിയായി കോവിഡ് രണ്ടാം തരംഗം പടർന്നു പിടിച്ചത്. രോഗവ്യാപനം മുൻനിർത്തി നിയന്ത്രണങ്ങൾ കടുപ്പിച്ചതോടെ വിഷു വിപണിക്ക് പിന്നാലെ റംസാൻ വിപണിയിലും വൻ തിരിച്ചടിയാണ് വ്യാപാരികൾ നേരിടുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കച്ചവടക്കാരൊക്കെ പൂട്ടി വീട്ടിൽ പോയിരിക്കുന്നുണ്ട്. കച്ചവടക്കാർ തന്നെയാണ് അങ്ങാടിങ്ങടൊക്കെ നടക്കുന്നത്. വ്യാപാരത്തിലെ ഇടിവ് മറികടക്കാൻ ബുദ്ധിമുട്ടുന്ന മേഖലയ്ക്ക് സമയക്രമീകരണവും ഇരട്ടപ്രഹരമാണ് നൽകിയത്. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിലും വൻ കുറവുണ്ടായിട്ടുണ്ട്. വ്യാപാര കച്ചവടം തന്നെയില്ല. കോവിഡ് ഒന്നിനെ അതിന് കോവിഡ് വന്നു രണ്ടാം വർഷമായാലും അത് ഒരു വർഷം തുടങ്ങിയപ്പോൾ തന്നെ കച്ചവടം കുറഞ്ഞില്ലേ. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ആരോടും പരസ്യം പറയില്ലാന്ന് മാത്രമേ ഉള്ളൂ. നിയന്ത്രണങ്ങൾ കടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമാണ്. മാസ്ക് വെക്കാനാണ് ഇപ്പം മെയിനായിട്ട് പറയുന്നുള്ളൂ. അല്ലാണ്ട് റോഡ് അടച്ചിടാനോ അല്ലെങ്കിൽ കടകൾ അടച്ചിടാനോ ഒന്നും ഇപ്പം നിലവിൽ എന്ന് പറഞ്ഞുകൊണ്ട് പറയണില്ല. ഉപഭോക്താക്കളുടെ എണ്ണം പരിമിതപ്പെടുത്താൻ ഇപ്പോൾ കർശന നിർദ്ദേശം പുറപ്പെടുവിക്കുന്ന അധികാരികൾ ഇലക്ഷൻ പ്രചരണ സമയത്തോ അതിനു മുൻപോ വേണ്ട ഇടപെടൽ നടത്തിയില്ലെന്നാണ് വ്യാപാരികളുടെ പരാതി. 24 കൊച്ചി.